Hi friends, welcome back to our channel. നമ്മൾ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് രണ്ട് സ്നാക്ക് റെസിപ്പീസ് ആണ്. അപ്പം അതിന് രണ്ടിനും ആവശ്യമായിട്ടുള്ള ഒരു മയണൈസ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പം പലർക്കും മയണൈസ് ഇഷ്ടമാണ്, എങ്കിലും എഗ്ഗ് ചേരുന്നത് കൊണ്ട് പലരും അത് അവോയ്ഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു എഗ്ഗ്ലെസ് മയണൈസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ മിക്സിയുടെ ഏറ്റവും ചെറിയൊരു ജാറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒരു ചെറിയ ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ആ സെയിം അളവിൽ തന്നെ പാല്, ഇനി ഇതിലേക്ക് നമ്മളൊരു ചെറിയ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു, ആവശ്യത്തിന് ഉപ്പ്. ഇങ്ങനെ ഒരു സ്പൂണിന് നമ്മളിനി വിനാഗിരി എടുക്കാൻ പോവാണ്, ഒരു സ്പൂൺ. ആവശ്യത്തിന് കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് ഇത് ഒരു 3 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ള് സ്പീഡിലിട്ട് നമ്മൾ പെട്ടെന്ന് അടിക്കരുത്. ആദ്യത്തെ ഇതിലിട്ട് ഒന്ന് 1 മിനിറ്റ് അടിക്കുക, പിന്നെ രണ്ടാമത്തെ ഇതിലിട്ട് 1 മിനിറ്റ് അടിക്കുക, പിന്നെ മൂന്നാമത്തെ ഇതിലിട്ട് 1 മിനിറ്റ് അടിക്കുക. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മുടെ മയണൈസ് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പെഷ്യൽ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവാണ്, വാഴക്കൂമ്പ് കട്ട്ലറ്റ്. അപ്പോൾ നമ്മളിവിടെ ഒരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്, 2 ചെറിയ സവാള, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് പകുതി ഒന്ന് വാടി വരുമ്പോൾ, കളറെല്ലാം മാറി വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് കൂമ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കും. 1 ടീസ്പൂൺ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. ഇനി ഇതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇതിൽ പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. പിന്നെ ആവശ്യമായിട്ട് ഇനി മുട്ടയുണ്ട്, പിന്നെ ബ്രെഡ് ക്രംസും. നമ്മൾ ഈ ഷേപ്പിൽ ആക്കിയിട്ടുണ്ട് നമ്മൾ മിക്സ്. ഇനി ഇത് മുട്ടയിലിട്ടതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കാം.
ബാക്കിയും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ കട്ട്ലറ്റ് എല്ലാം നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. നമ്മൾ ഈ കട്ട്ലറ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നമുക്കിത് തിരിച്ചിടാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് സൈഡ്. ബാക്കിയെല്ലാം നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. നമ്മുടെ ഒരു സെറ്റ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കി നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. നമ്മുടെ സെക്കൻഡ് റെസിപ്പി ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഗ്രേറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ ഒരു സവാളയുടെ പകുതി പൊടിപ്പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാബേജ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തക്കാളി. പിന്നെ ബ്രെഡ് സൈഡെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. സവോള, ക്യാബേജ്, ക്യാരറ്റ്. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കിയ മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സാൻഡ്വിച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബ്രെഡ് നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് കട്ട്ലറ്റ് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. വാഴക്കൊമ്പിൻ്റെ ഒന്നും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. താങ്ക്സ് ഫോർ വാച്ചിങ്.